പ്രഭാത പ്രാർത്ഥന 27-ാം സങ്കീർത്തനം 4-ഉം 5-ഉം വാക്യങ്ങൾ. ഒരു കാര്യം ഞാൻ കർത്താവിനോട് അപേക്ഷിക്കുന്നു, കർത്താവിൻ്റെ ആലയത്തിൽ വസിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങളുടെ സന്തോഷത്തിൻ്റെയും ജീവിതത്തിൻ്റെയും ഉറവിടവും വിമോചകനും സംരക്ഷകനുമായ കർത്താവിലുള്ള വിശ്വാസം ദാവീദിനോടൊപ്പം ഞങ്ങളും ഈ പ്രഭാതത്തിൽ ഏറ്റുപറയുന്നു. സത്യത്തിനും നന്മയ്ക്കും വേണ്ടി നിലകൊള്ളുന്ന ക്രൈസ്തവ ജനതയായി ഞങ്ങളെ വളർത്തേണമേ. ദൈവത്തിൽ ആശ്രയിക്കുന്നവരെ ആർക്കും ഭയപ്പെടുത്തുവാൻ കഴിയില്ല എന്നും അവർക്ക് ദൈവം തന്നെ സംരക്ഷണം നൽകുമെന്നും സങ്കീർത്തനത്തിലൂടെ ഞങ്ങളെ പഠിപ്പിക്കുന്ന കർത്താവിന് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കഷ്ടതകൾ വരുമ്പോൾ കർത്താവ് ഞങ്ങളെ രക്ഷിക്കുമെന്ന് ഉറപ്പുള്ളതിനാൽ അങ്ങിൽ ആശ്രയിക്കുന്ന ഞങ്ങളെ കാത്തുകൊള്ളേണമേ. കർത്താവിൻ്റെ സൗന്ദര്യം ദർശിക്കാൻ കഴിയുന്ന ആരാധനയിൽ ജീവിതകാലം മുഴുവൻ ചെലവഴിക്കാൻ ഞങ്ങൾക്ക് ആഗ്രഹം തരയണമേ. അപ്പോസ്തലന്മാരെ പോലെ യേശുവിൻ്റെ നാമത്തെ പ്രതി അപമാനം സഹിക്കുവാൻ യോഗ്യത ലഭിക്കുമ്പോൾ സന്തോഷിക്കാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങളുടെയും ഞങ്ങളുടെ ജീവിതാവശ്യങ്ങളുടെയും മേൽ കണ്ണുകൾ ഉയർത്തി നോക്കുന്ന കർത്താവിൻ്റെ അടുത്തായിരിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അനുദിന ജീവിതത്തിലെ വിഷപ്പകറ്റാൻ രക്ഷകനായ കർത്താവെ, അങ്ങ് ഞങ്ങളുടെയും ഞങ്ങളുടെ പ്രവൃത്തികളുടെയും അടുത്തുണ്ടായിരിക്കണമേ. മാതാവേ, തൈറോയിഡ് രോഗത്താൽ വേദനിക്കുന്ന മക്കൾക്ക് വേണ്ടി അങ്ങയോടൊപ്പം ഞങ്ങളും ഇന്നേ ദിനം പ്രാർത്ഥിക്കുന്നു. രോഗത്തിൻ്റെ ആരംഭത്തിൽ തന്നെ അവരെ ചികിത്സിച്ച് സുഖപ്പെടുത്തുവാൻ ഞങ്ങൾക്ക് വിവേകം നൽകണമേ. തൈറോയിഡ് കാരണം അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങളിൽ നിന്ന് പൂർണ്ണ സൗഖ്യം ലഭിക്കുവാൻ അങ്ങേ പുത്രൻ്റെ ദിവ്യസ്പർശനം അവർക്ക് ലഭിക്കുന്നതിനായി അവർക്ക് വേണ്ടി അങ്ങേ പുത്രനോട് പ്രാർത്ഥിക്കണമേ. ആമേൻ.